അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോയി. ഐ മീൻ ജ്യൂസ്. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താ നോക്കാൻ പോകണം ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ആണ്. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് മേക്കപ്പ് ചെയ്യുമ്പം കൺസീലർ, ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ ഉപയോഗിക്കുക. പക്ഷേ ഇന്ന് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സംഭവങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ മേക്കപ്പ് ട്യൂട്ടോറിയൽ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു വൈറൽ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഷോർട്സിൽ തന്നെ ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്യേണ്ട. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിനമൺ സ്റ്റിക്ക് വെച്ചിട്ട് ഐബ്രോ ഫില്ല് ചെയ്യുക, ആൻഡ് ദെൻ ഗ്രാമ്പ് വെച്ചിട്ട് ലിപ് ലൈനർ ആയിട്ട് ട്രൈ ചെയ്യുക. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ഓൾ ടുഗദർ നമ്മളൊരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ആയിട്ട്, ഐ മീൻ മേക്കപ്പ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അതായിരിക്കും ഇന്നത്തെ വീഡിയോ. എനിക്കറിയത്തില്ല, ഓൾ ടുഗദർ ഞാൻ ഇതൊരിക്കും ട്രൈ ചെയ്തിട്ടില്ല. നമ്മളിതിൽ പലതും കുഞ്ഞതായിരിക്കുമ്പം കൂടെ സ്കൂൾ പോകുമ്പോഴൊക്കെ ട്രൈ ചെയ്ത സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ എനിവേസ് ഒട്ടും സമയം കളയേണ്ട, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്കിൻ കെയർ മസ്റ്റ് ആണ്. ഞാൻ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് മോയിസ്ചറൈസർ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ നമ്മളുടെ മേക്കപ്പിൽ കടക്കാൻ വേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ നോക്കാൻ പോണത് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഐബ്രോസിന് എന്താ ഞാൻ എടുക്കാൻ പോകുന്നത്, വല്ല ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാം. സോ നമ്മൾ എടുക്കാൻ പോണത് ബദാമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള നമ്മൾ പിരികൊക്കെ പ്ലക്ക് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കത്തിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കയ്യിൽ വെച്ചിട്ട് കത്തിച്ച കൈ പൊള്ളാനുള്ള സാധനം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെയുള്ള ഒരു പ്ലക്കർ എന്നല്ലേ പറയുക, എനിക്ക് കൃത്യമായിട്ട് ടേം അറിയത്തില്ല കേട്ടോ. എനിവേയ്സ് ഇതേപോലുള്ള സംഭവത്തിൽ ഞാൻ എടുത്തിട്ട് ഇതേപോലെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഒരു മെഴുകുതിരി കത്തിക്കേണ്ട, ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അതായത് ഓൾറെഡി ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കത്താൻ സാധ്യതയില്ല. പക്ഷേ പോയിട്ട് ഓഫാക്കാൻ വേണ്ടിയിട്ട് കത്തു കത്തു. യെസ്, ഫൈനലി പോയിട്ട് ഓഫാക്കാൻ വേണ്ടി ഭയങ്കര മടിയാണ് കേട്ടോ. സോ എനിവേയ്സ് ഇവിടെ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. കെടല്ലേ പ്ലീസ്. അയ്യോ, ആൻഡ് നമ്മളുടെ മെഴുകുതിരി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആൽമണ്ട് കത്തിക്കാം. സോ അത്യാവശ്യം കുറച്ച് നന്നായിട്ട് കത്തിക്കാം കേട്ടോ. ആൻഡ് ഇനി നന്നായിട്ട് ഇത് ആറിക്കോട്ടെ. അതിനിടയ്ക്ക് ഇത് ഞാൻ അണച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കത്തിക്കാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ സൈഡിൽ ഞാൻ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ട് ഇതിനെ സ്റ്റാൻഡ് ചെയ്യിപ്പിക്കട്ടെ. സോ എനിവേയ്സ് ഇതാറാനുള്ള സമയമെടുക്കാം നമുക്ക്. ഐ മീൻ ഇത് ബീട്രൂട്ടിൻ്റെ ആണ് കേട്ടോ പിഗ്മെൻറ്റേഷൻ. സോ ഇത് നമ്മളുടെ ആൽമണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനാണ്. സോ എനിവേയ്സ് ഇതൊന്ന് ആറിക്കോട്ടെ കേട്ടോ. ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനേക്കാൾ മുന്നേ ഞാൻ മിററൊന്ന് ജസ്റ്റ് സെറ്റ് ആക്കട്ടെ. സോ യാ, ഇവിടെ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. സോ ആദ്യം നമുക്ക് അവിടെ തന്നെ ട്രൈ ചെയ്യാം. നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ആ ലുക്കും പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ സൂപ്പേർഡ് ഉപരാണ്. സോ ഇത് നമ്മുടെ ഐബ്രോസ് എന്തായാലും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു ഭാഗത്ത് ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു പോർഷൻ മാത്രമായിരുന്നു അത് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് തന്നെ വെച്ചിട്ട് കണ്ടം ഇത്, അതായത് ഐ ലൈനറായിട്ട് എനിക്ക് എഴുതാൻ പറ്റുമോ അറിയത്തില്ല. ബിക്കോസ് ഇതിൻ്റെ എഡ്ജസ്സൊക്കെ നന്നായിട്ട് എന്താ പറയുക, ഞാൻ പിഗ്മെൻറ്റേഷൻ കാണിച്ചൊന്നുമില്ലല്ലോ. പെർഫെക്റ്റ് അല്ലേ. ഇനി നമ്മുടെ നെക്സ്റ്റ് റൗണ്ടാണ്. അതായത് ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഐ ലൈനറായിട്ട് വല്ല വിങ്ഡ് ഐ ലൈനർ ലുക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ എനിക്കറിയത്തില്ല. അപ്പം അടുത്തൊരു ആൽമണ്ട് എടുത്തിട്ട് നന്നായിട്ട് കത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ കോണ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രം കേട്ടോ വിങ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് കത്തിക്കുന്നില്ല, ജസ്റ്റ് കുറച്ച് നേരം കത്തിച്ചിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് മെഴുകുതിരി കുറച്ച് നേരം കെടുത്തി വയ്ക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നു. നമുക്ക് ഒരുപാട് ഹാക്കും കാര്യങ്ങളൊക്കെ എന്നും പരീക്ഷിക്കണ്ടേ. നമ്മുടെ ബദാമൊക്കെ അത്യാവശ്യം തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പേപ്പേഴ്സ് സെലോടേപ്പ് എടുക്കാൻ പോയതാണ്. എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ഹാക്കൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. സോ ഇതേപോലെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. കാര്യം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ദെൻ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫൈൻ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. വാവ്, പെർഫെക്റ്റ്. പെർഫെക്റ്റ്, പെർഫെക്റ്റ്, പെർഫെക്റ്റ്. ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളി.
perfect wing. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അതേപോലെ ഞാൻ ഓപ്പോസിറ്റ് സൈഡും ചെയ്യട്ടെ. ഒരു ചെറിയൊരു പേപ്പർ ടേപ്പും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് അതേ ആംഗിളിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, ബിക്കോസ് ഞാൻ പറിച്ചു കളഞ്ഞല്ലോ. ഓക്കെ ഫൈൻ, ഏകദേശം അതേ ആംഗിളാണെന്ന് തോന്നി. സോ ഇതൊന്നും കൂടി കത്തിക്കേണ്ട വരാം, കാര്യം നോക്കാം. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല. സോ നോക്കാം, ഇത് പെർഫെക്റ്റ് ആയിരിക്കണേ, പെർഫെക്റ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് ഇതും കൂടി ഇത് നീണ്ടിട്ടായിരുന്നു. ഇത് കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റബിളാണ്. പെർഫെക്റ്റ്. സോ നമ്മൾ കണ്ണെഴുതി, പിഴുകി എഴുതി. ഇനി നമുക്ക് ലിപ്പ് ലൈൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. സോ ഇന്ന് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി പിഗ്മെൻറ്റേഷൻ വരും കേട്ടോ. നമ്മുടെ മെഴുകുതിരി കത്തിക്കാൻ സീനാണ്. ഓക്കെ, ഫൈനലി കത്തിച്ചു. സോ ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. ആൻഡ് ദെൻ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുടുക്കി വെച്ചതിന് ശേഷം കത്തിക്കാം. സോ അത്യാവശ്യം തണിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് മര്യാദയ്ക്ക് ഇരിക്കണില്ലല്ലോ അതിൻ്റെ അകത്ത്. അത്യാവശ്യം പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നത്. ഒരു ലൈറ്റ് ന്യൂഡ് ബ്രൗൺ കളർ ആട്ടോ. നമുക്ക് വേണമെങ്കിൽ ലിപ്സ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇത് കുറച്ചും കൂടെ കത്തണമായിരുന്നു എന്ന് തോന്നുന്നു. കളറ് കുറവാണ്. സോ ഞാൻ ഒന്നും കൂടി കത്തിക്കാം. അത്യാവശ്യം ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ഒരു സൈഡിൽ കാണുന്നില്ലേ, അതാണ് ഇതിൻ്റെ എക്സാക്ട് കളർ. അയ്യോ, ഇങ്ങനെ ഹോൾഡ് ചെയ്യേണ്ട, കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഞാൻ കംപ്ലീറ്റായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു സൂത്രവും കൂടി കാണിച്ചു തരാം. നമ്മൾ കുട്ടി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്ക ആൾക്കാർ സ്കൂളിലൊക്കെ പോകുമ്പം ട്രൈ ചെയ്തിട്ടുള്ളൊരു സാധനമായിരിക്കും. പെർഫെക്റ്റ്. ആ ഒരു ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. ആൻഡ് ദെൻ എനിക്കൊന്ന് കുറച്ചൊന്ന് സ്ക്രാച്ച് ചെയ്ത് വിടാം. കാര്യം കുറച്ച് നേരമായില്ലേ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോയി. ഐ മീൻ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഡ്രൈ ആയിപ്പോയി. സോ ഒന്നും കൂടി ചെയ്ത് കൊടുക്കാം. വാ വാ, പെർഫെക്റ്റ്. കുറച്ച് നേരം ഡ്രൈ ആവാനുള്ള സമയം കൊടുക്കുക. അപ്പോഴെങ്കിലും ഒന്നും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ദെൻ നമുക്ക് ചീക്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈവൻ വേണമെങ്കിൽ കണ്ണിൻ്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾക്ക് ആ ബുദ്ധി തോന്നിയത് കുറച്ച് ലേറ്റായി പോയോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. കാര്യം നമ്മളെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഐ ലൈനർ പോവും. എനിവേസ് ഞാൻ കൂടുതലായിട്ട് അവിടെ അപ്ലൈ ചെയ്യുന്നില്ല. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഒരു നോർമൽ ടിൻ്റൊക്കെ അപ്ലൈ ചെയ്തൊരു ഫീൽ കേട്ടോ. എൻ്റെ കൈയൊക്കെ നാശകോശമാണ്. എല്ലാ കളറും ഉണ്ട്. കറുപ്പ് തൊട്ടിട്ട് ബ്രൗൺ, റെഡ്. ആ ഒരു ഗ്ലോ, ഇന്നർ ഗ്ലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് യാ, ചുണ്ടിൽ ഞാൻ കുറച്ചും കൂടെ ആക്കിയിട്ടുണ്ട്. ആൻഡ് ദെൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഇത് ഡ്രൈ ആകുമ്പോഴേക്കും അതിൻ്റെ കളർ അത്യാവശ്യം ഡള്ളായി തുടങ്ങും കേട്ടോ. സോ പെർഫെക്റ്റ്.
perfect. Simple aitla adum namku nammalde skin ine oruvaada damage cheyatha adu oruvaada nalla ottum damage cheyatha oru makeup routine allengil makeup tutorial aarunu kaanichundarunnu even pillar choikkarund school la povumbam endengilokka makeup routine kaanichiru annalathu even ningalku idu try cheyyam valare simple aanu enikku thonnu idakka kattikkanokke ichiru paadu vedum adonnu venda idu pole just oru beetroot slice edukka chundil apply cheya cheeks la mookinte meede ഇത്രയും കാര്യങ്ങൾ മാത്രം അപ്ലൈ ചെയ്താൽ മതി നിങ്ങൾക്ക് റെഡി ആയിട്ട് അടിപൊളിയായിട്ട് ആ ഒരു നാച്ചുറൽ ഗ്ലോയോട് കൂടിയിട്ട് ആ ഒരു സട്ടിൽ ആയിട്ടുള്ള ഒരു ഗ്ലോയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കോളേജ് ഐ മീൻ സ്കൂളിൽ പോവാം സോ യാ സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്ന ഓവർ ആയിട്ടുള്ള ആ ഒരു നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്ത ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിസിബിൾ ആയിട്ട് കാണും ആൻഡ് ദെൻ വളരെ സെറ്റിൽ ആയിട്ടുള്ള ഒരു ആ ഒരു ഗ്ലോ കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ ഓവർ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊന്നും ഇതൊന്നും വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല ബട്ട് ദെൻ നമുക്ക് ആ ഒരു ചെറിയൊരു എന്താ പറയുക നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ പലർക്കും നൊസ്റ്റാൾജിയ അടിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക് ആയിരുന്നു എന്ന് ആൻഡ് യാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിശ്വസിക്കുന്നു അങ്ങനെയാണെങ്കിൽ പ്ലീസ് ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒരുപാട് ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് സോ പ്ലീസ് ഡു സബ്സ്ക്രൈബ് സോ യാ താങ്ക് യു ആൻഡ് ബൈ